എസ് ബി ഐയിൽ ലയിച്ച ബാങ്കുകളുടെ ചെക്കുകൾ 31 ശേഷം അസാധുവാകും. പ്രധാന നഗരങ്ങളിലെ എസ് ബി ഐ ശാഖകളുടെ പേരും കോഡും മാറ്റിയിട്ടുണ്ട്. നേരത്തെ സെപ്റ്റംബർ 30 ചെക്ക് ബുക്കുകളുടെ കാലാവധി, പിന്നീട് കാലാവധി നീട്ടുകയായിരുന്നു. അനുബന്ധ ബാങ്കുകൾ എസ് ബി ഐയിൽ ലയിച്ചതോടെ നിരവധി ശാഖകൾ പൂട്ടുകയും മറ്റു ശാഖകൾ പുനഃക്രമീകരിക്കുകയും ചെയ്തിരുന്നു. അതോടെയാണ് ശാഖകളുടെ പേരുകളും IFSC കോഡുകളും മാറ്റിയത്. പുതിയ ചെക്ക് ബുക്ക് ലഭിക്കാൻ ഭാരതീയ മഹിളാ ബാങ്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പട്യാല, ബിക്കാനൂർ ആൻഡ് ജയ്പൂർ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് റായ്പൂർ, ട്രാവൻകൂർ തുടങ്ങിയ ബാങ്കുകളുടെ ചെക്ക് ബുക്കുകളാണ് മാറ്റി നൽകുന്നത്. അക്കൌണ്ട് ഉടമകൾക്ക് പുതിയ ചെക്ക് ബുക്കുകൾ ബാങ്കുകൾ അയച്ചിട്ടുണ്ടെങ്കിലും ലഭിക്കാത്തവർ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടേണ്ടതാണ്. ATM, SBIയുടെ മൊബൈൽ ആപ്പ്, നെറ്റ് ബാങ്കിംഗ് തുടങ്ങിയവ വഴിയും ചെക്ക് ബുക്കിന് അപേക്ഷിക്കാനാകും. മുംബൈ, ന്യൂഡൽഹി, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, പട്ന, അഹമ്മദാബാദ്, ഭോപ്പാൽ, അമരാവതി, ചണ്ഡീഗഡ്, ജയ്പൂർ, തിരുവനന്തപുരം, ലക്നൌ എന്നീ പ്രധാന നഗരങ്ങളിലുള്ള SBI ശാഖകളുടെ പേരും IFSC കോഡും മാറ്റിയിട്ടുണ്ട്. ഈ ശാഖകളിൽ അക്കൗണ്ടുള്ളവരും പുതിയ ചെക്ക് ബുക്ക് വാങ്ങേണ്ടതാണ്. ടോപ് ന്യൂസ് കേരള, ഡൽഹി.